എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഈ സായം സന്ധ്യയിൽ ഒരു വണ്ടിയുടെ ഫുൾ റിവ്യൂ ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ കൂടുതൽ വിശേഷങ്ങളും കാര്യങ്ങളും നമുക്കൊന്ന് നോക്കി നോക്കാം. ഇന്ന് വന്നിട്ടുള്ളത് പറഞ്ഞാൽ 2015 മോഡൽ ട്രാവലർ ആയിട്ടാണ്. ട്രാവലർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 17 സീറ്റ് വണ്ടിയാണ്. ജോഷിൻ്റെ അതായത് ഹാഫ് വർക്ക് ഉണ്ടായിരുന്ന വണ്ടിയുമേ ഓൾറെഡി. അതിൻ്റെ രൂപങ്ങളും കാര്യങ്ങളും നമുക്ക് ഇതിൻ്റെ സൈഡിൽ കൂടെ തന്നെ കാണാൻ പറ്റും. പിന്നെയെന്ന് പറഞ്ഞാൽ വണ്ടി ഫുള്ളായിട്ട് ഇൻറ്റീരിയലാണെങ്കിലും എക്സ്റ്റീരിയലാണെങ്കിലും ഇപ്പോൾ 2015 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 22 കൊല്ലമായിട്ട് വണ്ടി വർക്ക് ചെയ്ത് ഇറങ്ങിയിട്ട്. അപ്പോൾ അതിൻ്റേതായ കുറേ ഏറ്റക്കുറച്ചിൽ കാര്യങ്ങളുണ്ടായിരുന്നു. ആ ഭാഗങ്ങളൊക്കെ നമ്മൾ ക്ലിയർ ചെയ്ത് സ്കർട്ടിങ് ഉണ്ടായില്ല, അതേമാതിരി സീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ആ സീറ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ രണ്ടാമത് ഫോം ചെയ്താണ് സീറ്റാണ്. റെക്സിനിലാണ് നമ്മൾ തയ്ച്ചാണ്. അതിൻ്റെ മേലെ ക്യാപ്പും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അത്രയാണ് നമ്മൾ ഉള്ളിലത്തെ കാര്യങ്ങൾ ചെയ്താണ്. ഉള്ളിൽ പിന്നെ വേറൊരു കാര്യം കൂടി ചെയ്തെന്ന് പറഞ്ഞാൽ മെയിനായിട്ട് ഫ്രണ്ടിലെ ഡാഷ് ബോർഡ്, അതേമാതിരി TV ക്യാബ്. TV ക്യാബ് 2015-16 കാലഘട്ടങ്ങളിൽ TV ക്യാബിൻ ഒത്തിരി വലിയ ടൈപ്പാണ്. 24 ഇഞ്ചിൻ്റെ സെയിം TV തന്നെയാണ് കൊടുത്തിരുന്നത്. പക്ഷേ ഹെഡ് അത് തലയിടിക്കണ ഒരു മെയിനായിട്ടുള്ള ഒരു പ്രശ്നം ട്രാവലറിനെ സംബന്ധിച്ചിടത്തോളം ഈ TV ക്യാബിന് വന്നായിരുന്നു. അപ്പോൾ അത് കുറച്ച് മാറ്റം വരുത്തിയിട്ട് ഇപ്പോഴത്തെ മോഡൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറുതായിട്ട് ടേപ്പറായിട്ട് നിൽക്കുന്ന ടൈപ്പാണ്. ആ ടേപ്പറായിട്ടുള്ള ടൈപ്പിൽ ആ ഡാഷ് ബോർഡ് നമ്മൾ കാര്യങ്ങൾ ആ TV ക്യാബിന് നമ്മൾ കൊടുത്തായിരുന്നു. അതേപോലെ തന്നെ ഫ്ലാറ്റോം കാര്യങ്ങൾ ഉള്ളിലത്തെ നമ്മൾ ചെയ്തായിരുന്നു. ഉള്ളിൽ ഫ്ലാറ്റോം ചെയ്തപ്പോൾ സൈഡ് ബേഡ് ഓൾറെഡി ഇറക്കണമായിരുന്നു. അത് ഇറക്കിയിട്ട് അതിൻ്റെ ബോഡിയുടെ സൈഡിൽ നമ്മൾ ഒരുവിധം ആൾക്കാരും ശ്രദ്ധിക്കാത്തൊരു സംഭവമാണ്. ആകെ നിസ്സാര കേസ് സിലിക്കോൺ എന്നുള്ളൊരു സംഭവം. ആ സിലിക്കോൺ ബോഡി പേസ്റ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ വണ്ടി സൈഡ് ഭാഗം തട്ടുമ്പോൾ സൗണ്ട്, അതേമാതിരി കടപട സൗണ്ടുകൾ കാര്യങ്ങൾ കുറയും. പിന്നെ നമ്മളൊരു വണ്ടിയുമേ സ്കർട്ടിയും കയറ്റാണ്, അല്ലെങ്കിൽ ഇപ്പോൾ ഒന്ന് ചാരി നിൽക്കുമ്പോൾ ഉള്ളിലേക്ക് തള്ളി പോകണൊരു എന്താ പറയുക, എല്ലാ ട്രാവലർ യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നതാണ് ചെയ്തത്. അത് ടോപ്പിലാണെങ്കിലും ചെയ്യുമ്പോൾ അത് നന്നായിരിക്കും. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മുകളില് അല്ലാന്നുണ്ടെങ്കിൽ ടോപ്പ് അടിച്ചതിന് ശേഷം നമുക്ക് അത് എപ്പോഴും അഴിച്ചെടുക്കാൻ പറ്റുന്ന ഒരു സംഭവമല്ല. ടോപ്പാണെങ്കിലും ബെർത്ത് ആണെങ്കിലും അതായത് ഇന്ത്യയിൽ വർക്ക് നമുക്ക് കാലാകാലങ്ങളോളം കിടക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ അതൊരു ടൈം എടുത്തിട്ട് നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെതായ വൃത്തി കാര്യങ്ങൾ എന്തെങ്കിലും അതിനകത്ത് കിട്ടും. അപ്പോൾ അത് മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതായത് ടോപ്പിലത്തെ ആണെങ്കിൽ ടോപ്പിൽ സിലിക്കോൺ ഇടുക, അതേപോലെ തന്നെ ഹീറ്റ് ലോൺ ഒട്ടിച്ച് കഴിഞ്ഞാൽ ചൂട്, അതായത് ഇപ്പോൾ എന്താ പറയുക, ഉച്ച നേരത്താണെങ്കിലും ഹീറ്റ് ഉള്ളിലേക്ക് കുറയും. അതായത് ഹീറ്റ് ഉള്ളിലേക്ക് ടെമ്പറേച്ചറും കുറയ്ക്കാനായിട്ട് സാധിക്കും. അതിൻ്റെ ഇടയിൽ ഒരു പ്രൊട്ടക്ഷൻ എന്നുള്ളൊരു കണ്ടീഷനിൽ നമുക്ക് ആ ഫോം കൊടുത്തു കഴിഞ്ഞാൽ വെയിലിൻ്റെ ചൂട് ഒരളവ് പ്രകാരം നമുക്ക് കുറയ്ക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ കുറയുമ്പോൾ എന്താ ഗുണം ഉണ്ടാവുക വെച്ചാൽ AC നല്ല രീതിയിൽ നല്ല കൂളാവാനും കാര്യങ്ങൾക്കും അത് സാധിക്കും. അതിനൊരു ചെറിയൊരു 5% ആണെങ്കിലും അത് ഒരു തടയാണ്. അപ്പോൾ അത് ചെയ്യാതിരിക്കും നല്ലത്. കൂടി വന്നു കഴിഞ്ഞാൽ 2500-3000 രൂപയുടെ കേസുള്ളൂ. ആ 2500-3000 രൂപ ചെയ്യേണ്ട സമയത്ത് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഇങ്ങനത്തെ ഒന്ന് കടപട സൗണ്ട്, രണ്ടാമത്തെ കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ AC കൂളിങ്, മൂന്നാമത്തെ കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുകളിൽ ഒരാൾ കയറി നിൽക്കുമ്പോൾ വല്ലാണ്ട് അതായത് പാർട്ട് ടൈം അടിക്കുന്ന സൗണ്ട് ആയിരിക്കില്ല, അല്ലെങ്കിൽ ഇപ്പം എന്തെങ്കിലും ഒരു സാധനം വീണ് കഴിഞ്ഞാൽ സൗണ്ടിലും ബോഡിയിലെ സൗണ്ടിലും ഭയങ്കര വ്യത്യാസം ഉണ്ടായിരിക്കും. അപ്പൊ ഒരു 3 രൂപ അടുപ്പിച്ച് നോക്കിയാൽ മാക്സിമം വരുള്ളൂ. ആ സംഭവം വണ്ടി നിലവിൽ വർക്കിന് കയറ്റണുണ്ട് വെച്ചാൽ അത് ചെയ്യണത് ഏറ്റവും, ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഏറ്റവും നല്ലൊരു പോയിന്റ് ആണ്. അത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാലാകാലങ്ങളോ ആ സൗണ്ട് ഉണ്ടായാലും സൗണ്ട് ഇല്ലെങ്കിലും അതിനെ പറ്റി ചിന്തിക്കേണ്ട ആവശ്യം വരില്ല. അത്രയാണ് നമ്മൾ ഉള്ളിലത്തെ കാര്യങ്ങളും ചെയ്തണ സംഭവം. പിന്നെ പുറത്തുനിന്ന് വരുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേലിയർ ഓൾറെഡി ഉണ്ടായിരുന്നു, അത് നമ്മൾ റിമൂവ് ചെയ്തു. എല്ലാ വണ്ടികളും നമ്മൾ ഫുള്ളായിട്ട് പെയിന്റ് അടിക്കുന്ന വണ്ടിയാണ് സംബന്ധിച്ചിടത്തോളം. നമ്മുടെ ഷോപ്പിൽ പെയിന്റ് അടിക്കുന്ന വണ്ടി എന്ന് പറഞ്ഞാൽ കേലിയർ ഊരും, അതെ കേലിയർ ഊരി അതിൻ്റെ മുകളിൽ വാഷ് ചെയ്തതിന് ശേഷം ലീക്ക് കാര്യങ്ങളുണ്ടോന്ന് ചെക്ക് ചെയ്തിട്ട് ഫുള്ള് ഫൈബർ ചെയ്യാണ്, ലീക്ക് ഇട്ടിച്ച ഫൈബർ ചെയ്യാണെങ്കിൽ ഫൈബർ ചെയ്തതിന് ശേഷം മുകളിൽ ഒരു കൂട്ട് പെയിന്റ് അടിച്ചിട്ടാണ് നമ്മൾ കേലിയർ വീണ്ടും സെറ്റ് ചെയ്യുക. അപ്പൊ ഗ്യാപ്പ് കാര്യങ്ങളുണ്ടെങ്കിൽ തന്നെ ആ ഗ്യാപ്പൊക്കെ നമുക്ക് ഫില്ല് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ അത് കഴിഞ്ഞതിന് ശേഷം റെയിൻ ഗാർഡുകളാണെങ്കിലും ഗ്ലാസ് ആണെങ്കിലും ഇപ്പോൾ ഫുള്ള് വർക്ക് പെയിൻറ്റിങ് എന്നൊക്കെ പറഞ്ഞാൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത എമൗണ്ടിലൊക്കെ എടുക്കണ വണ്ടിയാണെന്നുണ്ടെങ്കിൽ ആ ഗ്ലാസ്സുകൾ അടക്കം നമുക്ക് റിമൂവ് ചെയ്തിട്ട് അവിടെ നമ്മൾ ഫൈബറിൻ്റെ ഡെമ്മി പീസ് ഉണ്ട്, ആ ഡെമ്മി പീസ് കറക്റ്റ് ആ പൊസിഷനിൽ തന്നെ പ്ലേസ് ചെയ്ത് വയ്ക്കും. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഉള്ളിൽ വർക്കുള്ള വണ്ടിയാണെങ്കിലും ഉള്ളിലേക്ക് പെയിൻറ് കാര്യങ്ങൾ പോവുക എന്നുള്ളത് ഒരു സെക്കൻഡ് ഓപ്ഷൻ ആയിട്ട് വരിക. അപ്പം മാക്സിമം ഉള്ളിലേക്ക് പോകാണ്ടിരിക്കും. പിന്നെ ഗ്ലാസ് ഫ്രെയിമിൻ്റെ ഉള്ളിലൊക്കെ തുരുമ്പുണ്ടിച്ചാൽ
ഇങ്ങനെ പെയിന്റ് അടിക്കണ സമയത്ത് ആ സംഭവത്തിന് ഒരു മാറ്റം ഉണ്ടായിരിക്കും. അതേപോലെ തന്നെ ഫ്ലാറ്റോം ഗ്ലാസ് കഴിഞ്ഞതിന് ശേഷം അതിന്റെ തൊട്ടടിയിലായിട്ട് ഇപ്പൊ എന്താ പറയാ നാല് മടുകാട് ഉള്ള് അതായത് ഇപ്പൊ ഫ്രണ്ടിലത്തെ ആണെങ്കിലും സൈഡിലത്തെ ആണെങ്കിലും എല്ലാ സാധനങ്ങളും റിമൂവ് ചെയ്യാൻ പറ്റുന്ന പാർട്സുകളൊക്കെ നമ്മൾ റിമൂവ് ചെയ്യും. റിമൂവ് ചെയ്തതിന് ശേഷം വണ്ടി കൊണ്ടുപോയി വാഷ് ചെയ്യും. വാഷ് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടാണെങ്കിൽ നമ്മള് വണ്ടി ഇപ്പൊ നമ്മള് വർക്ക്ഷോപ്പിൽ കിടക്കുമ്പോ പേപ്പർ കാര്യങ്ങൾ ഇല്ലാത്ത വണ്ടി വെച്ച് കഴിഞ്ഞാൽ നമ്മള് തന്നെ ഓൾറെഡി ഒരു പൈപ്പ് കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഫുള്ളായിട്ട് വാഷ് ചെയ്തതിന് ശേഷം പാച്ച് വർക്ക് സ്റ്റാർട്ട് ചെയ്യാം. പാച്ച് വർക്ക് കഴിഞ്ഞതിന് ശേഷം അടി അണ്ടർബോഡി ഒക്കെ അത്യാവശ്യം നല്ല പാച്ച് ഉണ്ട് വെച്ചാൽ അണ്ടർബോഡി പെയിന്റ് അടിച്ചതിന് ശേഷം ബാക്കി കുട്ടി വർക്ക് കാര്യങ്ങൾ സ്റ്റാർട്ട് ചെയ്യുള്ളൂ. നമ്മുടെ ഓരോ വീഡിയോകളും ഇപ്പൊ ഒന്നൊന്നായിട്ട് ഇങ്ങനെ ഏരാന്നരായിട്ട് നമ്മൾ പുറത്തേക്ക് ഇങ്ങനെ വിടണനുസരിച്ചിട്ട് അതിന്റെ ഓരോരോ മാറ്റങ്ങൾ നമ്മൾ വരുത്തുന്നതും അല്ലെങ്കിൽ ഇപ്പൊ നമ്മള് ഓരോ വർക്ക്ഷോപ്പുകൾക്കും അവരുടേതായ രീതികളും കാര്യങ്ങളും ഉണ്ടാവും. നമ്മൾ അതിനകത്ത് പ്രൈവസിയാണ് കാര്യങ്ങളാണ് അതിനകത്ത് നമ്മൾ കയറി ഇടപെടുന്നത് നല്ലൊരു പരിപാടിയായിട്ട് എനിക്ക് തോന്നാറുണ്ട്. നമ്മൾ അതിനെപ്പറ്റി ചിന്തിക്കാറില്ല അതിനും നോക്കാറുമില്ല. നമ്മൾ ഒരു വണ്ടി അവിടെ ചെയ്യേണ്ടത് വെച്ചാൽ ആ ഒരു വണ്ടി നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് പുറത്തിറക്കി നാലാ വണ്ടികളുടെ കൂടെ കെടുക്കുമ്പോൾ നമ്മുടെ വണ്ടി അല്ലെങ്കിൽ നമ്മുടെ അവിടെ പണിത വണ്ടി അല്ലെങ്കിൽ നമുക്ക് കൊടുത്ത വണ്ടി എന്ന് പറയുമ്പോൾ അതിനൊരു അതേ ആ മാറി നിൽക്കുന്ന സമയത്തും കാണുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷം എന്ന് പറഞ്ഞാൽ അത് വേറെ ലെവലാണ്. അപ്പൊ അങ്ങനത്തെ ആത്മാർത്ഥമായിട്ടാണ് നമ്മുടെ എല്ലാ പരിപാടികളും ഇത്ര കാലം നമ്മൾ ചെയ്തിട്ടും ഇത് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അത്രയ്ക്കാണ് ഇത്ര ഈ ഒരു ചെറിയ എന്താ പറയാ സഹായം അതേ സമയത്ത് വന്ന് നിങ്ങളടുത്ത് പറയാനുള്ളത്. അപ്പൊ ഈ വണ്ടിയുടെ വർക്കിംഗ് വീഡിയോയും കാര്യങ്ങളും അല്ലെങ്കിൽ ഇപ്പോൾ റണ്ണിങ് വീഡിയോയും കാര്യങ്ങളും ഇതിനോടൊപ്പം തന്നെ ചേർക്കാം. അപ്പൊ ഇത്രയ്ക്കുള്ള നമ്മുടെ ഈ ഒരു ചെറിയൊരു വീഡിയോ എന്ന് പറഞ്ഞ് ഭയങ്കര ലെങ്ത് ആയിട്ട് പറയണല്ലേ ഒറ്റയടിക്ക് പറയണത്. അത് പറഞ്ഞാൽ അധികം സമയം ഇല്ലാതെ ഒറ്റ സ്ട്രൈക്കിൽ നമ്മൾ പറഞ്ഞ് തീർക്കാനായിട്ടുള്ള ഉദ്ദേശിച്ചത് അത് എന്താ എത്രത്തോളം നമുക്ക് സക്സസ്ഫുള്ളായി നമുക്ക് അറിയില്ല. എന്നിട്ടാണെങ്കിലും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കാര്യങ്ങളും ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റിലൂടെയും അല്ലെങ്കിൽ ഇപ്പോൾ വാട്സപ്പ് നമ്പർ അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ആ വാട്സപ്പ് നമ്പറിൽ അയച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് മാറ്റാൻ പറ്റുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ ഇപ്പോൾ അടുത്തതായിട്ട് കൺസിഡർ ചെയ്യാൻ പറ്റുന്ന സംഭവമാണെന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും അത് പരിഗണിക്കുന്നതാണ്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഈ ചെറിയ ചെറിയ പാർട്സുകൾ കാര്യങ്ങളും സെയിൽ കാര്യങ്ങളും ഉണ്ടായിരുന്നു. അത് ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞായിരുന്നു. അത്യാവശ്യം നല്ല രീതിയിൽ കാര്യങ്ങൾ ചെയ്തായിരുന്നു, നല്ല രീതിയിൽ സഹകരിച്ചായിരുന്നു. അപ്പോൾ ഇത്രയും നാള് നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന എല്ലാവർക്കും ഒരുപാടധികം നന്ദി. അതേപോലെ തന്നെ ഇങ്ങനത്തെ വണ്ടികൾ ഫീൽഡമായിട്ടുള്ള എല്ലാവർക്കും ഇങ്ങനത്തെ ഒരു വീഡിയോ എത്തിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ എത്തിച്ച അവർക്കും ഒരു ഗുണമാണ്, നമ്മളെ അമിച്ചുകൊടുത്തോളം നമുക്കും ഒരു ഗുണമാണ്. അപ്പോൾ അത്രയ്ക്കുള്ള നമ്മുടെ ഈ ഒരു ചെറിയ വീഡിയോ എന്ന് പറഞ്ഞത്. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നതായിരിക്കും. ബൈ.